അറേ സാറിന്റെ പേര് രണ്ട് ആപ്ലിക്കേഷൻ ആണ് വന്നിരിക്കുന്നത്. ഞാൻ ചെയ്തിട്ടില്ലല്ലോ. ഓ 5000 രൂപയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെ വൈറൽ ഫീവറിനെ ഡെങ്കിപ്പനിയാക്കി. ഒന്ന് രണ്ട് കൊതുകെങ്കിലും കുപ്പിയിലാക്കി തരാൻ പറ്റുമോ ഏട്ടാ? എനിക്ക് 5000 രൂപ വാങ്ങിക്കാൻ ഒരു ചെറിയ കുപ്പിയിലാക്കി കൊണ്ടുവരൂ. തല ഒന്നിന് 5000 കിട്ടും. ക്യാമറമാൻ തൊഴുത് കരഞ്ഞു പറയുന്നു, പറയല്ലേ. ഇന്നലെ ഞാൻ എൻ്റെ മോളുടെ വീഡിയോ എടുത്തു. പക്ഷെ സാധാരണ ഞാനൊരു വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് അങ്ങ് പോസ്റ്റ് ചെയ്യും. ഇത് പോസ്റ്റ് ചെയ്താൽ നാട്ടുകാരെന്ത് പറയുന്നൊന്നും ചിന്തിക്കാറില്ല. പക്ഷെ ഇന്നലെ ഒരു പോയിന്റിൽ ഞാൻ ചിന്തിച്ചു. നെഗറ്റീവ് കമൻ്റ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, അതെന്തായാലും നിർത്താൻ പോകുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ചെറിയൊരു പ്രാങ്ക് ഇപ്പോൾ ഈ സ്പോട്ടിൽ ചെയ്തുതരാൻ പറ്റും. അങ്ങനെ പ്രാങ്ക് ഷോ അത് ഞങ്ങളുടെ മാത്രം പ്രോപ്പർട്ടിയാണ്. പക്ഷെ എന്നാലും റെഡ് എഫ്എമ്മിൻ്റെ എന്നാലും ചെറുതായിട്ട് ചിലപ്പോൾ ചിരിപ്പോ എന്നിൽ നിന്ന് വലുതായിട്ടൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇതൊക്കെ ഒരു ഞാണിന്മേൽ കളിയാണ്. ഒത്താ ഒത്തു വിളിച്ചു നോക്കാം നമുക്ക്. ഇത് തന്നെയാണ് പറ്റുന്നത്. വിളിക്കുമ്പോ പലരും ഫോൺ എടുക്കാറില്ല. ഹലോ, നമസ്കാരം സാർ. ശരത് ആണോ? സാർ ആരോഗ്യം ഓക്കെ ആയോ? ഹെൽത്തി നിന്ന് വിളിക്കുവാണേ. എവിടെ നിന്ന് കിട്ടി സാറേ ഡെങ്കിപ്പനി? അല്ല, ഡെങ്കിപ്പനി എവിടെ നിന്നായിരുന്നു? ഹലോ ഹലോ സാറേ, ഡെങ്കിപ്പനി മാറിയോ? കട്ട് ചെയ്തടാ. കട്ട് ചെയ്തു. ഇങ്ങനെ പലതവണ കട്ട് ചെയ്യും ആൾക്കാർ. നമ്മളപ്പോ വീണ്ടും വിളിക്കും. ഹലോ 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 സാറേ, ഒഫീഷ്യലായിട്ട് സംസാരിക്കുമ്പോൾ സാറേ ഇങ്ങനെ ഫോൺ കട്ട് ചെയ്തിട്ട് പോയാൽ എന്ത് ചെയ്യും സാർ? റേഞ്ചിന്റെ ആ പ്രശ്നം ഇല്ലാത്തൊരു സ്ഥലത്തോട്ട് മാറി നിൽക്കുവോ? സാറേ എങ്ങനെയായിരുന്നു ഈ ഡെങ്കിപ്പനി വന്നത്? അല്ലേ വൈറൽ ഫീവർ ആയിരുന്നു. എന്നിട്ടാണോ ഡെങ്കിപ്പനിയുടെ ഈ സഹായധനത്തിന് വേണ്ടി അപ്ലൈ ചെയ്തിരിക്കുന്നത്? സാറിന്റെ പേര് രണ്ട് ആപ്ലിക്കേഷൻ ആണ് വന്നിരിക്കുന്നത്. ഓ 5000 രൂപയ്ക്ക് വേണ്ടിട്ട് നിങ്ങളെ വൈറൽ ഫീവറിനെ ഡെങ്കിപ്പനിയാക്കി. ചേട്ടാ ഞാൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓഫീസറാണ്. ഞാൻ ഇവിടെ നിന്ന് എഴുതി വിട്ട ചേട്ടന്റെ വീട് വരെ പോവും അവിടെ നിന്ന്. ഹലോ, ചേട്ടാ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ നമുക്ക് കോംപ്രമൈസിൽ എത്താം. ചേട്ടൻ ഇത് ഡെങ്കിപ്പനിയാണെന്ന് ഞാനല്ലേ അറിഞ്ഞിട്ടുള്ളൂ ഇപ്പൊ വൈറൽ ഫീവർ ആണെന്നുള്ളത്. ഞാൻ ആശാ വർക്കറാണ്. എന്റെ പേരും ഊരും നാളും ഒക്കെ വേണോ ചേട്ടാ? ഞാൻ ചേട്ടന് ഒരു സഹായം ചെയ്യാൻ വേണ്ടിട്ടാണ് വിളിച്ചത്. ഇപ്പം എന്റെ പേരിൽ ഇങ്ങനെ കള്ള രീതിയിൽ ആരും കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ മീഡിയയിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് വൈറൽ ഫീവർ ആണ്. അപ്പൊ ഞാൻ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാൻ പോവാ. ഇങ്ങനെ എന്റെ പേരില് കള്ള കേസ് കൊടുത്തു പറഞ്ഞു കള്ള രീതിയിൽ ആക്കി. ഞാൻ റിപ്പോർട്ട് ചെയ്ത നിങ്ങളുടെ പേരിൽ നാളെ റിപ്പോർട്ട് വരും പത്രത്തിലൊക്കെ. നിങ്ങൾ ഏത് മീഡിയയിലാണ്? എന്നിട്ടാണ് മീഡിയയിലാണ് ഞാൻ ചോദിക്കുക. അപ്പൊ എന്റെ പേരിൽ ഇത് ആരും ചെയ്തെന്ന് എനിക്ക് അറിയണം. കാരണം എന്താ വെച്ചാൽ എനിക്ക് വൈറൽ ഫീവർ ആയിരുന്നു. ഡെങ്കി ഫീവർ ഞാൻ ആരുടെ പറഞ്ഞിട്ടില്ല. ഹലോ, താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ ബിസിയാണ്. ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. ഇതൊന്നും അറിയില്ലേ, റോങ് നമ്പർ ഇടയ്ക്ക് എടുക്കുന്നു. താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ ബിസിയാണ്. ദയവായി അല്പസമയത്തിന് ശേഷം നമ്മുടെ പട്ടികയിൽ ഏറ്റു വിളിക്കാം. ഹലോ, ഞാൻ നേരത്തെ വിളിച്ച ആളാണേ. ചേട്ടാ അവിടെ ഡെങ്കിപ്പനി കുത്തുന്ന ഡെങ്കിപ്പനി പരത്തുന്ന തരത്തിലുള്ള കൊതുകുകളുണ്ടോ? ഒന്ന് രണ്ട് കൊതുകെങ്കിലും കുപ്പിയിലാക്കി തരാൻ പറ്റുമോ ഏട്ടാ? എനിക്ക് 5000 രൂപ വാങ്ങിക്കാൻ ഒരു ചെറിയ കുപ്പിയിലാക്കി കൊണ്ടുവരൂ. തല ഒന്നിന് 5000 കിട്ടും.
എങ്ങനെയുണ്ട് കേട്ടോ നമ്മുടെ പ്രാങ്ക്. ഹലോ, ആളെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ആരാണ് ഏട്ടാ? ഞാൻ ഇപ്പൊ ഒരാളെ വിളിച്ച് പറ്റിക്കാൻ നോക്കുമ്പോഴേ, ഹലോ ചേട്ടാ, ഇത് ജനൻ ടിവിയുടെ ഷൂട്ടിലിരുന്ന് ഇവിടുത്തെ ക്യാമറാമാൻ പറഞ്ഞിട്ട് ചേട്ടനെ വിളിച്ച് പറ്റിച്ചതാ. മനസ്സിലായില്ലേ? രമ്യച്ചേച്ചിയുടെ ഫോണാ, പക്ഷെ സംസാരിക്കുന്നത് അഞ്ജലിയാ. പിന്നെ നിങ്ങളുടെ തന്നെ ചാനലാണേ, നിങ്ങളുടെ ഷോ ആണേ. ചാറ്റ് ടൈം എന്ന് പറയുന്ന ഷോയ്ക്ക് വേണ്ടിയിട്ട് രമ്യ ചേച്ചിയോട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഉദ്ദേശിച്ച ആള് ഫോൺ എടുത്തില്ല, അപ്പൊ ഇത്രയും ലോലനും സൽസ്വഭാവിയായ മറ്റൊരാളുടെ നമ്പർ കിട്ടിയില്ല, അതുകൊണ്ടാണ് ക്യാമറാമാൻ. ക്യാമറാമാൻ തൊഴുത് കരഞ്ഞു പറയുന്ന പറയല്ലേ. അവര് ചെറിയൊരു പ്രാങ്ക് ഷോ ആയിരുന്നു, വേറൊന്നും തോന്നരുത്. അല്ല, വേറെ ഒന്നും തോന്നുന്നില്ല, കാരണം ഞാനിപ്പോ നിങ്ങൾ ഈ രണ്ടാമത്തെ നമ്പറിൽ നിന്ന് വിളിച്ചില്ലാന്ന് സത്യമായിട്ട് ഞാൻ പെടുവായിരുന്നു. രണ്ടാമത്തെ നമ്പറിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൂ കോളർ നോക്കിയപ്പോ രമ്യ പ്രവീണെന്ന് കാണിച്ചു. വാട്സപ്പ് നോക്കിയപ്പോ ഫോട്ടോ ഉണ്ടോ മലിക്കാളെ മനസ്സിലെ. ശരി ശരി, അപ്പൊ എന്തായാലും നമ്മുടെ പട്ടിക ലേറ്റു അല്ലേ, ഇതെങ്ങാനും ചീറ്റിപ്പോയിരുന്നെങ്കി. അയ്യോ, പട്ടിക ലേറ്റ് പോയി. അപ്പൊ എത്രയും വേഗം ആരോഗ്യമൊക്കെ തിരിച്ചു പിടിച്ച് ജോയിൻ ചെയ്യാൻ പറ്റട്ടെ തിരിച്ചേട്ടോ. ഈ ക്യാമറാമാനെ ക്യാമറാമാൻ തിരിച്ച് ഓഫീസിൽ വരുമ്പോ തിരിച്ച് നല്ല പണി കൊടുത്തോളൂ. നെഞ്ചിലെ കല്ലിറങ്ങിയല്ലോ അല്ലേ. ഓക്കേടാ, ശരി, താങ്ക് യു, ബൈ ബൈ ബൈ. ആർജി ആയില്ലെങ്കിൽ അഞ്ജലി എന്ത് ആർക്ക് വരുന്നു? എൻ്റെ വീട്ടിലെ എല്ലാ ആൾക്കാരും ഗവൺമെൻറ് ഒഫീഷ്യൽസാണ്. അതായത് ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിലും അനിയനും അച്ഛനും ഒക്കെ എന്താണ് ഓവർസിയറും എൻജിനീയറും. ഇപ്പം എൻ്റെ അനിയനാണെങ്കിൽ പോലീസാണ്, അനിയത്തി മാവേലിക്കര കോടതിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാനും ചിലപ്പോൾ ഒരു PSC കോച്ചിങ് സെന്ററിൽ പോയി പഠിച്ച് ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഒഫീഷ്യലായിട്ട് എനിക്കായിരുന്നിരിക്കാം ജോലി ചെയ്ത് തന്നെ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായിട്ടാണ് പറഞ്ഞല്ലോ, അപ്പോൾ ഇതിൽ പോസിറ്റീവ് കമൻസും നെഗറ്റീവ് കമൻസും ഒക്കെ വരാറുണ്ടല്ലോ, എങ്ങനെ എടുക്കും അതിനൊക്കെ? അതായത് ഇന്നലെ കൂളായിട്ട് എടുക്കും എന്ന് എനിക്കറിയാം, കൂളായിട്ടാണ് എടുക്കുന്നത്. പക്ഷേ ഇപ്പം ഇന്നലെ ഞാൻ എൻ്റെ മോളുടെ വീഡിയോ എടുത്തു. പക്ഷേ സാധാരണ ഞാനൊരു വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് അങ്ങ് പോസ്റ്റ് ചെയ്യും, ഇത് പോസ്റ്റ് ചെയ്താൽ നാട്ടുകാരെന്ത് പറയുന്നൊന്നും ചിന്തിക്കാറില്ല. പക്ഷെ ഇന്നലെ ഒരു പോയിന്റിൽ ഞാൻ ചിന്തിച്ചു, ഇത് പോസ്റ്റ് ചെയ്ത മോളെ എന്തെങ്കിലും പറയുമോ ആരെങ്കിലും. കാരണം കഴിഞ്ഞ ദിവസം മോളുടെ ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, തൻവി ഒന്ന് ശ്രദ്ധിച്ചേക്കണേ, വീഡിയോയിൽ വരുന്നെന്നൊക്കെ പറഞ്ഞ് തൻവി ഇങ്ങനെ എല്ലാവരും കളിയാക്കുന്നുണ്ട്, ഓരോന്ന് വീഡിയോയിലെ കാര്യങ്ങൾ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. തൻവിക്ക് പക്ഷെ അത് മനസ്സിലാവുന്നൊന്നുമില്ല, ആള് തമാശയായിട്ടൊക്കെയാണ് എടുക്കുന്നത്, പക്ഷേ അവരൊക്കെ ഇങ്ങനെ കളിയാക്കിയാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ ഉപജീവന മാർഗമാണ്, ഞാൻ ഇത് കാരണം ആരെയും ദ്രോഹിച്ചിട്ടില്ല, അപ്പം അത് പറഞ്ഞ് എന്തിനാ എൻ്റെ കുഞ്ഞിനെ കളിയാക്കുന്നത്? അപ്പം അതെന്നെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. അതെൻ്റെ മോളെ കളിയാക്കുന്നുണ്ട്, പിന്നെ എൻ്റെ ഹസ്ബൻഡ് കേട്ടോ പറഞ്ഞേ കളിയാക്കണമെങ്കിൽ ആക്കണ്ടെ, അവൾ അതും അതിജീവിച്ച് ഇതിനേക്കാളും മികച്ച ഒരാളായിട്ട്. അങ്ങനെയാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ അതുകൊണ്ടായിരിക്കും, അതെൻ്റെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടായിരിക്കാം ഇന്നലെ മോളുടെ ഒരു വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യണതിനും അയ്യോ മോളെ ഇനി ആരെങ്കിലും എന്തെങ്കിലും പറയുമോ എന്നെനിക്ക് ഞാൻ പെട്ടെന്ന് അങ്ങനെ കോൺഷ്യസ് ആയി. അപ്പം ഇന്ന് അതിൻ്റെ താഴെ ഒരു കമൻ്റ് ആണ്, എന്താണ്, മോളെ അമ്മയെ പോലെ ആകരുത് എന്ന് ഒരു ചേട്ടൻ. അതിൽ ഒരു 100 കമൻറ്റിൽ ഒരൊറ്റ കമൻറ്റ് മാത്രമേ ഉള്ളൂ നെഗറ്റീവ്, ബാക്കിയെല്ലാം വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കമൻറ്റാണ്. അപ്പം ഞാൻ താഴെ ചെന്ന് റിപ്ലൈ ചെയ്തു, ഇല്ല ചേട്ടനെ പോലെ ആവാൻ പറയാമെന്ന്. അല്ല, ഞാൻ എന്താ പറയാ, അമ്മ മക്കള് അച്ഛനെയും അമ്മയും പോലെ അല്ലാതെ നാട്ടിനെ പോലെ ഇരിക്കൂ. അപ്പോൾ അങ്ങനെ ചില കമൻറ്റുകൾക്ക് നമ്മൾ റിപ്ലൈ ചെയ്യും, കാരണം ഇവർ വിചാരിക്കും ഇവർ കമൻ്റ് ഇട്ടിട്ട് ഇവർ മറ്റേ വിജയിച്ച മൂഡാണ്, ചക്രവർത്തി ലൈനിലായിരിക്കും ഇവരവിടെ ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കേണ്ട ആൾക്കാരല്ലല്ലോ ഇങ്ങനെ മോശം കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ. എന്നെ അറിയില്ല, എൻ്റെ മക്കളെ അറിയില്ല, അപ്പം ഞാൻ പേഴ്സണലി എന്നെ പരിചയമുള്ള ആളല്ല, അപ്പം പിന്നെ എങ്ങനെയാണ് എന്നെ ജഡ്ജ് ചെയ്ത് ഇങ്ങനെ ഒരു കമൻറ്റ് ഇടുന്നത്? അതുകൊണ്ട് മാത്രം ചില കമൻറ്റുകൾക്ക് റിപ്ലൈ ഇല്ലാത്തതുകൊണ്ട് വലിയ ആളായിട്ട്. പിന്നെ ഈ ചളി വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചളി വീഡിയോ ചെയ്യുന്ന ആളെ എന്തും പറയാമെന്നാണ് ആൾക്കാർ വിചാരിക്കുന്നത്. ചളി ചളി വീഡിയോ അല്ലെങ്കിൽ ചളി അലേർട്ട് എന്ന് പറഞ്ഞാണ് ഇടുന്നത്. ചളി എന്ന് പറയുന്നത്
തമാശയല്ല. ചളി പറഞ്ഞു കഴിയുമ്പോൾ അയ്യോ എന്ന് അതാണ് വരുന്ന എക്സ്പ്രഷൻ. അതുകൊണ്ടാണല്ലോ അത് ചളി, അത് തമാശയല്ല, അത് ചളി നമ്മൾ പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു ചളി വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം അല്ല അവിടെ കിട്ടുന്നത്. എന്നിട്ടും ഇപ്പോൾ താഴെ വരുന്ന കമൻറ്റുകൾ നോക്കിയിട്ട് ഞാൻ നിർത്താനൊന്നും പോകുന്നില്ല. കാരണം എനിക്കറിയാം ഈ ചളി വീഡിയോസാണ് ഇന്ന് ഇപ്പം എൻ്റെ സിറ്റ്കോമിലേക്കാണെങ്കിലും എൻ്റെ നമ്മുടെ കുക്കറി ഷോയിലേക്കാണെങ്കിലും എന്നെ വിളിച്ചത്, അല്ലെങ്കിൽ എനിക്കൊരു ഇൻകം തന്നത് ഈ ചളി വീഡിയോയും അത് തന്ന റീച്ചുമാണ്. അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ഈ താഴെ വരുന്ന വന്ന് ഈ നെഗറ്റീവ് കമൻറ്റ് പറയുന്ന ചീത്ത പറയുന്ന ആരും എനിക്ക് ഒരു മനസ്സിലായില്ല. എനിക്ക് ഒരു ഒരു രൂപയുടെ സഹായം ചെയ്യാത്ത ആൾക്കാരാണ്. ഇത് തന്നെയാണ് ഇവരുടെ പരിപാടി. ഇത് സൈലൻ്റായിട്ടിരുന്ന് കാണുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അത് കാരണം നമുക്കൊരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. അല്ലെങ്കിൽ എൻ്റെ കൂട്ടത്തിലുള്ള ആൾക്കാർ അതിൽ വരുമ്പം അവരെവിടെയെങ്കിലും ഒരു സാധനം വാങ്ങാൻ പോകുമ്പോൾ ആ അഞ്ജലിയുടെ വീഡിയോയിൽ വരുന്ന ആളല്ലേ, അവരെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. അത് വളരെ വലിയ കാര്യമായിട്ടാണ് എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന് പറയുന്നത്. ഇപ്പോൾ നേരത്തെ വന്ന ചേട്ടനാണെങ്കിലും എടി ഞാൻ അവിടെ കൂർഗിൽ പോയപ്പോൾ ഒരാൾ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടെയാണ് അവർ പറയുന്നത്. എന്നെ തിരിച്ചറിയുന്നു, അതെനിക്ക് സന്തോഷം. എൻ്റെ വീഡിയോ കണ്ടിട്ട് അവരെ തിരിച്ചറിയുമ്പം അവർക്കൊരു സന്തോഷമുണ്ട്. അതും കൂടെ കാണുന്നത് കൊണ്ടാണ് ഇത് നിർത്താത്തത്. നെഗറ്റീവ് കമൻ്റ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, അതെന്തായാലും നിർത്താൻ പോകുന്നില്ല. അയ്യോ നമ്മൾ വിന്നി സീരിയസ് ആയി. അഞ്ജലിക്ക് അങ്ങനെ നമ്മൾ എപ്പോഴും ചിരിച്ച മുഖത്തോടെ കാണുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പൊ നമുക്ക് വേറെ ടോപ്പിക്. എന്റെ ഭർത്താവിൻ്റെ അടുത്ത് ആൾക്കാർ ചോദിക്കും ഫുൾ ടൈം തമാശയല്ലേ വീട്ടിലൊന്ന് വീട്ടിലോട്ടൊന്ന് വാ പറയാം. എന്റെ അവസ്ഥ എനിക്കല്ലേ അറിയൂല, എന്റെ അവസ്ഥ എനിക്കേ അറിയാവുള്ളൂ. കുക്കിംഗ് ഒക്കെ എങ്ങനെയാണ് ഇപ്പൊ, കുക്ക് ഷോകളൊക്കെ പോയി തുടങ്ങി അല്ലേ? അപ്പോ അതെങ്ങനെയായിരുന്നു? ഇപ്പം ഞങ്ങള് ഒരു എന്താണ് കൂട്ടുകുടുംബമായിട്ട് താമസിച്ച ആൾക്കാരാണ്. അപ്പൊ ആ സമയത്ത് ഇപ്പൊ എന്ത് തിരക്കുണ്ടെങ്കിലും ഇപ്പം ജിനോട് അമ്മ എന്ന് പറയുന്നത് വീട്ടിൽ തന്നെ ആഹാരം പ്രിപ്പയർ ചെയ്യണം, വീട്ടിൽ എന്തായാലും ആഹാരം വാങ്ങി പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്ന പരിപാടി വളരെ ചുരുക്കമാണ് ആ വീട്ടിൽ. അപ്പം അമ്മി നമ്മൾ ഒരുമിച്ച് താമസിച്ച സമയത്ത് ഉറപ്പായിട്ടും നമ്മൾ എന്തെങ്കിലുമൊക്കെ ആ പരിസരത്തെങ്കിലും അവിടെ നിൽക്കുമായിരുന്നു. ഉറപ്പായിട്ട് ഒരു ദിവസം എന്തെങ്കിലും ഒരു ഡിഷെങ്കിലും ഒന്ന് കുക്ക് ചെയ്യുകയോ അരിയുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു രസമായിട്ട് അങ്ങ് പോയിക്കൊണ്ടിരുന്ന ഒരു പ്രോസസ്സാണ്. പക്ഷെ നമ്മളിപ്പോൾ വീട് പണി നടക്കുന്നു, നമ്മളിപ്പോൾ റെൻറ്റിനാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്, വീട് അവിടെ ജസ്റ്റ് ഒന്ന് പൊങ്ങി വന്നതേ ഉള്ളൂ, ഇനി ഒരുപാട് സമയമുണ്ട്. അപ്പോൾ അത് കാരണം ഈ നാല് പേര് മാത്രം ഒറ്റയ്ക്ക് താമസിക്കുമ്പം കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കണം, ഇവിടെ വരണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഷൂട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് ആ ഷൂട്ട് ആ സമയത്തുള്ള ഫുൾ ഷോ റെക്കോർഡ് ചെയ്യണം, ആകെ ജഗ പോകുകയാണ് ആ സമയം. അപ്പോൾ അത് കാരണം ഒരു ദിവസത്തെ മൂന്ന് നേരത്തെ ആഹാരവും പ്രിപ്പയർ ചെയ്ത് മക്കളെ നോക്കി ഇറങ്ങാനുള്ളൊരു ഗ്യാപ്പ് കിട്ടാറില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് തൻവിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെങ്കിലും ഉണ്ടാക്കും. അങ്ങനെ വലിയ ഭീകര കുക്കിംഗ് അല്ല, തട്ടുമുട്ട് കുക്കിംഗ്. പിന്നെ കുക്കറി ഷോയിൽ രണ്ട് തവണ ഞാൻ മാസ്റ്റർ ഷെഫായി. അതെങ്ങനെയാണെന്ന് എനിക്കൊന്നും അറിയത്തില്ല, എങ്ങനെയോ ശരിയായതാണ്. ഇപ്പോൾ ഈ ഒരു തവണ എനിക്ക് കിട്ടിയ ചെമ്മീൻ റോസ്റ്റാണ്, അതാണ് എൻ്റെ സ്ഥിരം ഐറ്റം. ഒന്നും ഉണ്ടാക്കാൻ അറിയില്ലെങ്കിലും വീട്ടിൽ പുട്ടിൻ്റെ കൂടെ ചെമ്മീൻ റോസ്റ്റ്, ദോശയുടെ കൂടെ ചെമ്മീൻ റോസ്റ്റ്, ഇനി ചോറ് വെച്ചാലും ചെമ്മീൻ റോസ്റ്റ്. അപ്പോൾ എന്തോ ഒരു ലക്കിലി അതെനിക്ക് കിട്ടിയതാ. ഇപ്പം എൻ്റെ അടുത്ത് സാമ്പാർ വയ്ക്കാൻ പറഞ്ഞാൽ ഞാൻ തീർന്നു, ഞാൻ തീർന്നതാ. പക്ഷെ എന്തോ അത് ഒരു എന്തോ എനിക്ക് ചിലപ്പം ഞാൻ തുടരണം എന്നുള്ളത് ദൈവനിശ്ചയമായിരിക്കാം. അപ്പം കറങ്ങി തിരിഞ്ഞ് നമ്മുടെ കയ്യിൽ ആ ഡിഷ് നമുക്ക് കലക്കി കുളിക്കുന്നത് അപ്പോൾ നമുക്ക് കിട്ടുന്നു, നമ്മളത് ചെയ്യുന്നു, നമ്മൾ മാസ്റ്റർ ഷെഫാവുന്നു, അത്രേ ഉള്ളൂ. ഞാൻ ഭയങ്കര ഒരു എക്സ്പേർട്ട് കുക്കൊന്നുമല്ല. ഇപ്പം അതിലെ ബാക്കി കണ്ടസ്റ്റൻസിനെ നോക്കുമ്പോഴാണെങ്കിലും നല്ല എക്സ്പീരിയൻസ് ഉള്ള കുക്കിംഗ് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ മത്സരിക്കുന്നതേ ചേട്ടാ എന്തിനായിട്ടാണ് എന്നെ വിളിച്ച്, കുക്കിങ്ങിനൊക്കെ എന്തിനായിട്ട് എന്നെ വിളിച്ച് അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ ലക്കിലി ഇതുവരെ എത്തി, എലിമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, മിക്കവാറും അടുത്ത എപ്പിസോഡിൽ എലിമിനേറ്റ് ആയി. കരിയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ എത്ര വർഷമായി? 9 വർഷമാകുന്നു. 9 വർഷം, ലോങ് ഇയേഴ്സ് അല്ലേ. പക്ഷെ അത് കേൾക്കുമ്പോൾ 9 വർഷം എന്ന് കേൾക്കുമ്പോൾ 9 വർഷം എന്ന് തോന്നുന്നു. പക്ഷേ 9 വർഷം ഇങ്ങനെ അങ്ങ് പോകും. അത് മീഡിയയുടെ മാത്രം ഒരു പ്രത്യേകതയാണ്, പെട്ടെന്ന് കയറുന്നതും അവർ ഇറക്കി വിടുമ്പോഴും മാത്രം നമ്മൾ അറിയുന്നുള്ളൂ, ഡ്യൂറേഷൻ അറിയുള്ളൂ. ഇതിനകത്ത് വർക്ക് ചെയ്യുന്ന ഒരു മനുഷ്യർക്കും ഞാൻ 9 വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു, ഞാൻ 10 അങ്ങനെ തോന്നൂല. ഒരു സമയമാകുമ്പം നമ്മൾ ശരിതാ മതി, നിങ്ങൾ തന്ന സേവനങ്ങൾക്ക് നന്ദി എന്ന് അവർ പറയുമ്പോഴായിരിക്കും നമ്മൾ ഈശ്വരൻ്റെ ഇത്രയും വർഷം എന്ന് ചിന്തിക്കുന്നത്. അത് എല്ലാ കോർപ്പറേറ്റ് ഫീൽഡിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ മീഡിയയുടെ അല്ലെങ്കിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന പ്രൊഫഷനാണ് നമ്മുടെ, നമ്മളെല്ലാവരും ചെയ്യുന്നത്. ഇപ്പോൾ ക്യാമറ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും ഭയങ്കര ആഗ്രഹിച്ചത് ജോലി എന്ന് പോലും തോന്നാത്ത തരത്തിലുള്ള. നമ്മുടെ ഓഫീസിൽ പുതിയ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചേച്ചിക്ക് ഡൗട്ട്, ഇവിടെ നമ്മൾ ചെയ്യുന്ന എന്ത് ജോലിയാണ് ഇവിടുത്തെ ആൾക്കാർ ചെയ്യുന്നത്. ചേച്ചി നോക്കുമ്പോൾ വരുന്നു, കൂട്ടം കൂടിയിരുന്ന് എന്തൊക്കെയോ വർത്തമാനം പറയുന്നു. ഇവിടെ ഭക്ഷണം എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കാണും, നിറയെ ഭക്ഷണം കഴിക്കുന്നു, വീണ്ടും കുറേ തമാശ പറയുന്നു, വീട്ടിലോട്ട് പോകുന്നു. ഇവരെന്ത് ജോലിയാണോ ചെയ്യുന്നത്. അപ്പം സെക്യൂരിറ്റി ചേട്ടൻ ഇവിടുന്ന് റോങ് നമ്പർ കാണിച്ചു കൊടുക്കുന്നു. അതെ, ഇത് ഇതൊക്കെ അവർ ഇവിടെ അകത്തിരുന്നവർ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഡൗട്ടാണ് മനസ്സിലായി. അതായത് നമ്മൾ ബാക്കിയുള്ള ആൾക്കാർ ലെഷർ ടൈമിൽ ചെയ്യുന്ന പാട്ട് കേൾക്കുന്നു, വർത്തമാനം പറയുന്നു, ഇതൊക്കെ അവരുടെ ഇടയ്ക്ക് എപ്പോഴും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യം. ഇതാണ് നമുക്ക് പ്രൊഫഷൻ
ലക്കിലി നമുക്ക് വന്നു ചേർന്നിരിക്കുന്നത് അങ്ങനെയാണ്. എൻജോയ് ചെയ്തിട്ട് നമ്മളപ്പോ വർഷം അറിയൂല, നിങ്ങൾ മാത്രമേ അറിയുള്ളൂ വർഷം, ഞങ്ങൾക്ക് അറിയില്ല വർഷം. അപ്പോ ചെറിയൊരു സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലേക്കായി, ഒരുപാട് കോണ്ടാക്ട്സ് ആയി അല്ലേ, അതൊക്കെ വലിയൊരു വളർച്ചയായിട്ടല്ലേ. എന്നെ എന്തോ ഒരു ഭാഗ്യം ഉള്ള പോലെ ഇങ്ങനെ നമ്മൾ ആഗ്രഹിച്ചിരുന്ന സമയത്ത്, അതായത് കുഞ്ഞുനാളിൽ നാടകമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ ആ സമയത്ത് നമുക്ക് ഇങ്ങനെ ആക്ട് ചെയ്യാൻ പറ്റുമെന്നോ ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. ഒരു സമയത്ത് നമ്മളത് ഉപേക്ഷിച്ചതാണ്, എനിക്ക് കോണ്ടാക്ട്സ് ഒന്നുമില്ല, ആരാണ് എനിക്കൊരു ചാൻസ് തരാൻ പോകുന്നതെന്ന് വിചാരിച്ച് ഉപേക്ഷിച്ച സാധനങ്ങൾ നമ്മൾ നമ്മുടെ ജോലി ഇഷ്ടത്തോടെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വേറെ ഒന്നും ചിന്തിക്കാതെ ജോലിയെന്ന് പോലും ചിന്തിക്കാതെ ഇത് വളരെ ഇഷ്ടത്തോടെ വീഡിയോ എടുത്തോണ്ടേ ഇരിക്കുന്നു. അപ്പൊ ആ സമയത്ത് ഇതെല്ലാം വന്ന് ഭവിക്കുന്നതാണ്. അവരെന്നെ കാണുന്നു, സിറ്റ്കോം ചെയ്യാമോ ചോദിക്കുന്നു, അല്ലെങ്കിൽ ചളി വീഡിയോസ് കണ്ടിട്ട് പ്രാങ്ക് ഷോ കണ്ടിട്ട് മൂവിയിൽ ഇങ്ങനെ ഒരു ക്യാരക്ടറി കുട്ടി നന്നായിരിക്കും എന്ന് ഒരു ചേട്ടൻ ചിന്തിക്കുന്നു, നസീർ ചേട്ടൻ ചിന്തിക്കുന്നു. അപ്പൊ അതൊക്കെ ഭാഗ്യവശാൽ വന്ന് ഭവിക്കുന്നതാണ്. നമ്മുടെ ജോലി ഇഷ്ടത്തോടെ ചെയ്തു കഴിഞ്ഞാല് ബാക്കിയെല്ലാം വന്നോളും. ഒരു ക്വസ്റ്റ്യനും കൂടി, ഇപ്പോൾ ഈ പ്രാങ്ക് വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, ആ സമയത്ത് ഇപ്പോൾ ഈ ടങ് ട്വിസ്റ്റർ അങ്ങനത്തെ വല്ല, അതായത് മിസ്റ്റേക്സ് വന്നിട്ട് പിടിക്കപ്പെട്ടിട്ടുണ്ടോ പെട്ടെന്ന്? മിസ്റ്റേക്ക് വരും. ഞാനിങ്ങനെ ഈ ഇപ്പം സംസാരിക്കുമ്പോഴാണെങ്കിലും ഇപ്പോൾ ഒരു ആർജെ ഇങ്ങനെ സംസാരിക്കണം എന്ന് ചിലപ്പോൾ ആൾക്കാരെ ചിന്തിച്ച് വെച്ചിട്ടുണ്ടാവും, ഹലോ ഹായ് എന്നൊക്കെ പറഞ്ഞത്. ഞാൻ അങ്ങനത്തെ ഒരാളല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം ഞാനിവിടെ വരുന്ന ഞാൻ എൻ്റെ ഭാഷ, റോങ് നമ്പറിലാണെങ്കിലും ഞാൻ എൻ്റെ തനി തിരുവനന്തപുരം ഭാഷയാണ് സംസാരിക്കുന്നത്. അല്ലാതെ എന്തുട്ടാ ഇത് ഇല്ല കേട്ടോ അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ ആൾക്കാർ അങ്ങനെ എനിക്ക് എക്സ്പെക്ട് ചെയ്യുന്നത് ഹലോ ഹായ് എന്നൊക്കെ പറഞ്ഞത്. നമ്മൾ എന്താണോ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ അത് തുടരാൻ പറ്റും. നമ്മൾ വളരെ കോൺഫിഡൻ്റ് ആയിരിക്കും നമ്മുടെ, അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കുട്ടി ശരിക്കും ആർജയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് താഴെ വന്നിട്ട്, ശരിക്കും ആർജയാണോ അങ്ങനെ ചോദിക്കുകയാണ്. കാരണം അവരുടെ എക്സ്പെക്ടേഷൻ ഇങ്ങനെയാണ്, കുറച്ച് മംഗ്ലീഷ് ഒക്കെ കലർന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഹൈ ഫ്രീക്വൻസിയിൽ സംസാരിക്കണം, നിർത്തം ഇങ്ങനെ തെറ്റൊന്നും വരാൻ പാടില്ല, ഇങ്ങനെയാണ് ആൾക്കാർ ഇപ്പോഴും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല, ഇവിടെ അഞ്ചു പേരുണ്ടെങ്കിൽ അഞ്ച് വിരൽ പോലെ തന്നെയാണ്. അഞ്ചു പേരുടെയും ടാലൻറ്റും അഞ്ചു പേരും ഡിഫറെൻ്റ് ആണ്. അവരുടെ അവർ സംസാരിക്കുന്ന രീതി, അവർ പ്രസൻറ്റ് ചെയ്യുന്ന രീതി, കാര്യങ്ങളെ കാണുന്ന രീതി എല്ലാം ഡിഫറെൻ്റ് ആണ്. ഡിഫറെൻ്റ് ആയതുകൊണ്ടാണ് ഒരു സ്റ്റേഷനിൽ അഞ്ച് ആർജേസ്, അഞ്ച് ഡിഫറെൻറ്റ് പ്രോഗ്രാംസ് വേണം എന്നുള്ളതുകൊണ്ട്. അഞ്ജലി ഇത്ര നേരം ഞങ്ങളുടെ ഷോയിൽ വന്ന്, ഞങ്ങൾ ഇത്ര എന്റർടൈൻ ചെയ്യിപ്പിച്ചേ, നന്ദി മാത്രമേ ഉള്ളൂ. താങ്ക് യു സോ മച്ച് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന്. കുറച്ച് നേരം നിങ്ങളും നിങ്ങളുടെയും വളരെ വിലപ്പെട്ട സമയമാണ് എനിക്ക് വേണ്ടി മാറ്റിവെച്ചതിന് താങ്ക് യു. ചാറ്റ് ടൈമിൽ അടുത്തൊരു അതിഥിയുമായി കാണുന്നതുവരെ ദിസ് ഇസ് രമ്യ ഗായത്രി സൈനിങ് ഓഫ്.